friends, welcome to Life Campus. My name is Slima. പ്രായം വെറും നമ്പർ മാത്രമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ലായിരിക്കും. കാരണം കുറച്ചു പേരെങ്കിലും പറയും എന്തിനാണ് വെറുതെ പ്രായം കുറച്ച് കാണിച്ചിട്ട് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല, സ്കിപ്പ് ചെയ്ത് വിടാം. അല്ലാത്തവര് നമ്മുടെ പ്രായം, അതായത് പ്രായം നമുക്ക് എന്തായാലും കൂടും, പ്രായത്തിൻ്റെതായ വ്യത്യാസങ്ങൾ നമ്മുടെ ബോഡി ഫുള്ള് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആ ഒരു സൗന്ദര്യത്തെ, എല്ലാവർക്കും സൗന്ദര്യമുണ്ട്, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതിലാണ് കാര്യം. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ പ്രായം നമ്മുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രായം പെട്ടെന്ന് അങ്ങ് എക്സ്പോസ് ചെയ്ത് കാണിക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് നമ്മുടെ ബോഡിയെ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്ന് നമുക്ക് നോക്കാം. ഞാൻ മിക്കവാറും പറയാറുള്ള ഒരു സെന്റൻസ് ആണ് അവനവനെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അവനവനെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. എല്ലാവരും വിചാരിക്കും ഈ പ്രായം കുറച്ചിട്ട് എന്ത് നേടാനാണ്, അല്ലെ പ്രായം കുറച്ച് കാണിച്ചിട്ട് എന്ത് നേടാനാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ യങ്ങായിരിക്കും, നമ്മുടെ ചർമ്മം യങ്ങായിരിക്കും, അല്ലെ നമ്മൾ നമ്മുടെ സൗന്ദര്യത്തിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്കും കൂടെ പകരും. അതായത് നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി നിറയും. ഈ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കും, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ചുറ്റുപാടിലേക്ക് ഈ ഒരു പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. അപ്പം വേറൊന്നും വിചാരിക്കേണ്ട, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ നല്ലതായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നല്ലതായിരിക്കും, നമുക്ക് സന്തോഷം ലഭിക്കും മനസ്സിന്. അല്ലാതെ വെറുതെ എന്തിനോ വേണ്ടി ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ ജീവിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന സൗന്ദര്യത്തെ, നമുക്ക് അസുഖങ്ങൾ വരാം, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടാവാം, ഒക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് സാധിക്കുമ്പോഴെല്ലാം, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴെല്ലാം നമുക്ക് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിലും നമ്മൾ യങ്ങായിരിക്കാം. നിങ്ങൾ ഫിലിം ആക്ട്രസിനെ കണ്ടിട്ട് നമ്മൾ ഇപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ പോലെ നന്നായിട്ട് ഫുഡ് കഴിച്ച് ജോലിയൊന്നും ചെയ്യാതെ, പക്ഷെ ഇല്ല, അവരെന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു ഫിലിം ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിൽ ചെന്ന് നമുക്കറിയാം. അവർ നല്ല വെയിലത്ത് നിന്ന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് ഒരു ഫിലിമൊക്കെ അവര് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരും നമ്മളെ പോലെ തന്നെ ഒരുപാട് അധ്വാനിക്കും, ഹാർഡ് വർക്ക് ചെയ്യും, കഷ്ടപ്പെടും, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അതായത് അവര് ഫിലിം ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അപ്പൊ നമുക്കും അങ്ങനെയൊക്കെ നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയായിരുന്നു? നമ്മൾ അവനവനെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ആണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റിങ്ങിന് കയറ്റും. അതായത് വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയുടെ കാര്യം. വണ്ടി മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ആണെങ്കിലും നമ്മുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് വെക്കും, നമ്മുടെ വീട് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വെക്കും. അതുപോലെ നമ്മുടെ വീട് നമ്മൾ ഇടയ്ക്ക് പെയിന്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ എന്തിനാണ്? എന്ത് വസ്തുവാണെങ്കിലും അത് കാലക്രമേണ അതിനൊരു പഴക്കം, അതിനൊരു കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അപ്പോ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെയിൻറ്റെയിൻസ് പണി ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ബോഡിക്കും വേണ്ടത്, ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിനും വേണ്ടത്. അപ്പോൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാലിന്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നത്, ഇത് ആദ്യമേ തന്നെ ബൾക്കായിട്ട് അങ്ങനെ വിണ്ട് കീറി ചോരയൊക്കെ വരുന്ന രീതിയിൽ അങ്ങ് ഉണ്ടാവുകയാണോ ചെയ്യുന്നത്? അല്ല, ഇത് സ്റ്റാർട്ടിങ് സിഗ്നൽ കാണിച്ചു തരും നമ്മുടെ ശരീരം, അല്ലേ? നമ്മുടെ കാലിന് ചെറിയൊരു വര ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വന്നായിരിക്കും ഇത് തുടങ്ങുന്നത്. അത് ആ തുടക്കത്തിൽ തന്നെ നമ്മളൊന്ന് കല്ലിൽ ഒരച്ചോ, അല്ലെങ്കിൽ ശരിക്കും ഒരു ട്രീറ്റ്മെന്റ് വേണ്ട രീതിയിലാണെങ്കിൽ അതിനുള്ള മരുന്ന് ചെയ്തോ ഒക്കെ അതങ്ങ് അപ്പോഴേ അങ്ങ് മാറ്റാൻ ശ്രമിക്കുക. എല്ലാം വെച്ചോണ്ടിരുന്ന് നമ്മൾ അലക്കാനുള്ള തുണി ഇടത്തില്ലേ, ഇന്ന് അലക്കിയില്ല, നാളെ അലക്കിയില്ല, പിറ്റേ ദിവസം, അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ വലിയൊരു ഇതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. അപ്പം ഉള്ള കാര്യങ്ങൾ അപ്പം ചെയ്ത് നീറ്റാക്കാൻ ശ്രദ്ധിക്കുക. ഫേഷ്യൽ ചെയ്യാം. ഫേഷ്യലൊക്കെ എപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല, അതൊക്കെ വല്ലപ്പോഴും വീട്ടിൽ തന്നെ ചെയ്താൽ മതി. ഇടയ്ക്ക് സ്ക്രബ് ചെയ്യുക. ഈ സ്ക്രബ് ചെയ്യുന്ന കാര്യമൊന്നും പലർക്കും അറിയത്തില്ല. അതിന് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഓയിലും അല്പം പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് ബോഡി ഫുള്ളാണെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ആ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് പോയി സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മൾ അവനവനെ തന്നെ സ്നേഹിക്കാം, മെയിൻറ്റെയിൻസ് പണി ചെയ്യുക. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിൽപ്പെട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ ലഞ്ച്, ഡിന്നറും ഒക്കെ. ഞാൻ 4 നേരം 5 നേരം ഒന്നും കഴിക്കണമെന്ന് പറയുന്നില്ല. 3 നേരം കറക്റ്റായിട്ട് ആഹാരം കഴിക്കാൻ നമുക്ക് സാധിക്കത്തില്ലേ? സാധിക്കും. ഏത് ഓഫീസിലാണെങ്കിലും ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും
ആ ഒരു കഴിക്കാനായിട്ടുള്ള ഒരു സമയം എല്ലാവരും അനുവദിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ നമ്മൾ ആ 3 നേരമെങ്കിലും കറക്റ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വീട്ടിൽ ഇരിക്കുന്നവരാണ്, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക. അതും പക്ഷെ ഹെൽത്തി ആയിട്ട് വേണം കഴിക്കാനായിട്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ വാരി വെച്ച് കഴിച്ചിട്ട് കാര്യമില്ല, ഹെൽത്തി ആയിട്ടുള്ള കഴിക്കണം. ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട് ചോറ് ലഞ്ചിന് ചോറ് എടുത്തു കഴിഞ്ഞാൽ പാത്രം നിറയെ ചോറായിരിക്കും, കറികൾ അവിടെ ഇവിടെ ഇച്ചിരി ഓരോ പൊടിക്കേ കാണത്തുള്ളൂ. അങ്ങനെയല്ല നമ്മൾ ശരിക്കും കഴിക്കേണ്ടത്. ചോറെന്ന് പറയുന്നത് ലേശം, ഒരു പിടി ചോറ് മതി. ബാക്കി കൂടുതൽ വേണ്ടത് കറികളാണ് കൂടുതൽ കഴിക്കേണ്ടത്. വെജിറ്റബിൾസ്, മീറ്റ് ആണെങ്കിലും എന്താണെങ്കിലും കറികൾ കൂടുതലായിട്ട് കഴിക്കണം. അരി കുറച്ച് ഉപയോഗിക്കണം. ഓക്കെ, അങ്ങനെ വേണം നമ്മൾ കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും ഒഴിവാക്കല്. കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നല്ല ജലാംശം നമ്മുടെ ശരീരത്തിൽ നിലനിർത്തുക. ഇപ്പം വീട്ടിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാം അല്ലെ? വീട്ടിലാകുമ്പോൾ വേറെ ഒന്നും ഒരു പ്രശ്നവുമില്ല, നമുക്ക് വെള്ളം കുടിക്കേണ്ടപ്പോൾ കുടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ പുറത്ത് പോയി ജോലി ചെയ്യുന്നവർക്കാണ് പല ബുദ്ധിമുട്ടുകളും പറയും. പക്ഷെ ഏത് ഓഫീസിലാണെങ്കിലും ഒരു വാഷ്റൂം ഉണ്ടായിരിക്കും ഇല്ലേ? അപ്പൊ നമ്മൾ വർക്ക് ചെയ്യാനിരിക്കുന്ന ടേബിളിന്റെ അവിടെ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് നിറച്ച് വെക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. തീരുമ്പോൾ പോയി ഫില്ല് ചെയ്ത് വെക്കുക, കുടിക്കുക. ഓക്കെ, അങ്ങനെ വെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിന്റെ ജലാംശം നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഇത് ചെറിയ കാര്യമല്ലേ, പറയുന്നത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യം ആയതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്യുക. ഇന്നത്തെ കാലത്ത് കൂടുതലും ഉണ്ടാകുന്ന ഒരു രോഗമാണ് ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ജീവിതശൈലി രോഗങ്ങള്? കിഡ്നി സംബന്ധമായും ഹൃദയ സംബന്ധമായും ഒക്കെ ഉള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ ഷുഗർ, പ്രഷർ, ഇതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ ഒരു പരിധി വരെ നമുക്ക് തടയാനാവും. നമ്മുടെ ശരിയായ ജീവിതചര്യ അല്ലെ ദിനചര്യ കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒരു പരിധി വരെ മാറ്റി നിർത്താനാവും. കൃത്യമായ ഉറക്കം, 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ചർമ്മം എന്നും യുവത്വം ഉള്ളതായിട്ട് നിലനിർത്താൻ കഴിയും. ഏതൊക്കെയാ? വെള്ളം കുടിക്കുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, ഉറക്കം ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പകുതി യങ്ങായിട്ട് തന്നെ നിൽക്കാൻ സാധിക്കും. അപ്പൊ കൃത്യമായിട്ട് ഉറക്കുക. പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റ് ആണ്. ഈ ബേക്കറി എന്നുള്ള ജങ്ക് ഫുഡും അതും ഇതുമൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ മധുരം. ചില ആൾക്കാരൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ 6 or 7 ഗ്ലാസ്സൊക്കെ കാപ്പിയൊക്കെ കുടിക്കുന്നതാണ്. അതും ഈ പഞ്ചസാര വെളുത്ത വിഷം തന്നെയാണ്. കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ അത് ഒഴിവാക്കുക. അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് 1 ഗ്ലാസ് കാപ്പിയൊക്കെ രാവിലെ കുടിച്ചാൽ മതിയായിരിക്കും ഇല്ലേ? എന്തിനാണ് ഇതിന് മാത്രം അല്ലെങ്കിൽ പഞ്ചസാര ഇടാതെ നിങ്ങൾ കുടിക്കുക. വീട്ടിലൊക്കെ ആണെങ്കിൽ ജ്യൂസൊക്കെ അടിക്കുമ്പോഴാണ് നിങ്ങൾ കഴിവതും പഞ്ചസാര ഒഴിവാക്കുക. കുട്ടികൾക്കാണെങ്കിലും അങ്ങനെയൊക്കെ കൊടുത്തൊന്ന് ശീലിപ്പിച്ച് പഞ്ചസാര അത്യാവശ്യ സന്ദർഭത്തിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ കഴിവതും ചായയൊക്കെ കുടിക്കുമ്പോഴാണെങ്കിലും നമുക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്യാം. അത് ഒരു ബെസ്റ്റ് ഒരു ഹെൽത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ട ഒന്നാണ് ഷുഗർ. എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ എൻ്റെ ഒരു പഴയൊരു വീഡിയോ അയച്ചു കൊടുത്ത്, തേച്ച് കുളികിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അത് അയച്ചു കൊടുത്ത പാടെ അവൾ എനിക്ക് റിപ്ലൈ അയച്ചു. എന്റെ പൊന്നിലീമേ, ആകപ്പാടെ ഒരു സൺഡേ ആണ് അവധി കിട്ടുന്നത്, അന്ന് ഈ തേച്ച് കുളിക്കാനൊക്കെ എവിടെയാണ് ഈ നേരമെന്നും. ഇങ്ങനെ ഒരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിപ്പോഴേ മാറ്റുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തും സൗന്ദര്യവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ തേച്ച് കുളിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തേച്ച് കുളിയെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. എങ്കിലും ജസ്റ്റ് ഒന്ന് പറയാം. എണ്ണയൊക്കെ തേച്ച് അല്ലെങ്കിൽ കുഴമ്പ് തേച്ച് ആഴ്ചയിൽ 1 ദിവസമെങ്കിലും ഒന്ന് കുളിക്കുക. അത് നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. ശരീരത്തിന് മാത്രമല്ല, അതിൻ്റെ ഒരു സുഖം മനസ്സിനും നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ശരീരം മാത്രം ചെറുപ്പമായിരുന്ന നമുക്ക് പോരാ, നമ്മുടെ മനസ്സും ചെറുപ്പമായിരിക്കണം, എങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിന് ഒരു റിലാക്സേഷൻ കിട്ടാനായിട്ടും നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. റീഡിങ്, സ്റ്റിച്ചിങ്, ഡ്രോയിങ്, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനെ നമുക്ക് റിലാക്സ് ആക്കാൻ സാധിക്കണം. അപ്പൊ നമ്മൾ കുളിയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ട് എണ്ണ തേച്ച് കുളിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ ഫിലിം ആക്ട്രസ് അവര് തീർച്ചയായും ഇത് ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് ഇന്റർവ്യൂ എടുക്കാൻ പോയിരുന്ന സമയത്ത്, മീഡിയയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഇന്റർവ്യൂസ് എടുക്കാൻ പോയപ്പം എല്ലാ ഫിലിം ആക്ട്രസും ഇന്റർവ്യൂസിൽ പറഞ്ഞിരിക്കുന്ന അവരുടെ സൗന്ദര്യ രഹസ്യത്തിന്റെ കൂട്ടത്തിലുള്ള ഒരു കാര്യമാണ് ഈ തേച്ചുകുളി എന്ന് പറയുന്നത്, അതായത് എണ്ണ തേച്ചുള്ള കുളി. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ പുറമേ ഉള്ള അപ്പിയറൻസ് അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചില ആളുകള്
കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകൾ ഇന്ന വേഷം ധരിക്കില്ല, അല്ലെ ഇന്ന വേഷം ധരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെ ഇച്ചിരി കൂടെ ഏജ് ആയി കഴിഞ്ഞാൽ ഓ ഇനിയിപ്പോൾ ആ കളറൊന്നും വേണ്ട, എല്ലാവരും കണ്ട എന്ത് പറയും, അല്ല ആ വേഷം ഇനി അതൊന്നും വേണ്ട. അങ്ങനെയല്ല, ഇന്ന ഏജിൽ ഇന്ന ഡ്രസ്സ് ഇടാവുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അല്ല നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെ പറയുന്നുണ്ടോ? സ്ത്രീകൾ ഇത്ര വയസ്സ് വരെ ഇത്ര വേഷം, ഈ വേഷം മാത്രമേ ധരിക്കാവുള്ളൂ, അല്ലെ ഇത്ര വയസ്സ് കഴിഞ്ഞാൽ ഈ വേഷം മാത്രമേ ധരിക്കാവുള്ളൂ എന്ന്? ഇല്ല, ഒരിക്കലും ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള വേഷം നമുക്ക് ധരിക്കാം, ഇല്ലേ? ഇടാം, നമുക്ക് ഇഷ്ടമുള്ള. ഇനി ഇവൻ വീട്ടിലാണെങ്കിൽ പോലും, ഇനി നിങ്ങൾക്ക് പുറത്തോട്ട് ഇട്ടോണ്ട് പോകാൻ വേണ്ടിയാണ്, വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടമുള്ള വേഷം നമുക്ക് ധരിക്കാൻ മേലെ ധരിക്കണം. പിന്നെ എന്തിനാണ് നമ്മളൊക്കെ ഈ ഒരു ഇന്നോ നാളെയോ നമ്മൾ മരിച്ചു മണ്ണടിയേണ്ടവരാണ്, അല്ലെ? അപ്പൊ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സാധിക്കുക. അപ്പോ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, നല്ല രീതിയിൽ ഒരുങ്ങുക. ഇപ്പം വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ പോലും, വീട്ടിലാണെങ്കിൽ പോലും കുളി കഴിയുമ്പോൾ ഒന്ന് ഒരുങ്ങി നന്നായിട്ടൊക്കെ ഇരിക്കുക. പുറത്ത് പോകുമ്പോഴാണേലും ചില ആൾക്കാർ പുറത്ത് പോകും, വീട്ടിൽ ഇരുന്ന പടിയൊക്കെ എഴുന്നേറ്റ് പുറത്ത് പോകും. സാഹചര്യം കൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കഴിവതും എപ്പോഴും കേട്ടിട്ടില്ലേ, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന്? അത് തന്നെ യുവത്വം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബോഡി ഫുള്ളാ. ഒരു ഫേസ് മാത്രം ക്ലിയർ ആക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഹെയർ, നമ്മുടെ കാലുകള്, നമ്മുടെ നെയില് എല്ലാം നമ്മൾ നീറ്റ് ആയിരിക്കണം, അല്ലേ? ഇപ്പം നമ്മൾക്കറിയാം, നമ്മുടെ വീട് വൃത്തിയാക്കുമ്പോൾ വീടിന്റെ ഒരു കോർണർ മാത്രം നമ്മൾ വൃത്തിയാക്കാതെ തുണികളും കുട്ടികളുടെ ടോയ്സും എല്ലാം വലിച്ചു വാരിക്കൊണ്ട് കൂട്ടിയിട്ടിട്ട് ബാക്കി എല്ലായിടും നമ്മൾ ഒതുക്കി വെക്കാന്ന് വിചാരിക്കുക. അപ്പൊ ബാക്കി എല്ലായിടും നീറ്റ് ആയിട്ടിരിക്കും. പക്ഷെ നമ്മൾ ആ കോർണറിലേക്ക്, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പം നമുക്ക് അതിന്റെ ആ ഒരു വൃത്തികേട് നമുക്ക് മനസ്സിലാവും, ഇല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഫുള്ള് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഓർക്കും, ഞാൻ എന്തിനാണ് ഈ അലറുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭയങ്കര സൗണ്ടിൽ ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്, നമുക്ക് മൈക്കൊന്നും ഇല്ല. അപ്പൊ ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇത്രയും സൗണ്ട് എടുത്ത് പറയുന്നത്. ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ താങ്ക് യു ഫോർ വാച്ചിങ്.